അങ്ങേ വീട്ടിലേക്ക്, ഇടശ്ശേരി. ചെന്നു പോകരുതേതും നിസ്വൻ തൻജ മാതാവിൻ മന്ദിരത്തിങ്കൽ, സ്വന്തം മകളെ കാണാൻ പോലും. ചെന്നുപോകരുതേതും നിസ്വൻ തൻജ മാതാവിൻ മന്ദിരത്തിങ്കൽ, സ്വന്തം മകളെ കാണാൻ പോലും. ഇത്തീർപ്പൊന്നത്രേ കുഞ്ഞോ മനയെ കൊടുത്തപ്പോൾ, അത്രയും പണിപ്പെട്ടിട്ടൊപ്പിച്ച കന്യാശുൽക്കം. ക്രൂരമെങ്കിലും അനൗചിത്യമെന്തിതിലുള്ളൂ, ക്രൂരമെങ്കിലും അനൗചിത്യമെന്തിതിലുള്ളൂ. ചേരുകില്ലല്ലോ ബന്ധപ്പെട്ടാലും ചിലതെല്ലാം, ചേറടിത്തട്ടിൽ താണുകിടന്നേ മതിയാവൂ. സാരസപുഷ്പത്തിനും സൂര്യനെ സ്നേഹിക്കുവാൻ ചെങ്കതിർമണികളോടൊപ്പമേ പത്തായത്തിൽ ചെന്നുകൂടുവാൻ വയ്ക്കോൽ ചണ്ടിക്കെന്തവകാശം. നാഗരിക അഗ്രേസരൻ സമ്പന്നൻ ബന്ധുക്കാരൻ, യോഗമിത്തിരിയുള്ള കൂട്ടത്തിലാണ് പുത്രി. അലയും കടപ്പാടും താനുമായി കഴിഞ്ഞോളാം, ഒളിതിങ്കളെ പെറ്റ വീജിമാലിയെപ്പോലെ. എങ്കിലും ഒരു നോക്കു കാണുവാൻ, എങ്കിലും ഒരു നോക്കു കാണുവാൻ. തന്നോ മനമംഗളക്കുരുന്നല്ലേ വെള്ളമൂറുന്നു കണ്ണിൽ. വിറ്റതല്ലല്ലോ ചെന്നു കണ്ടിങ്ങു പോന്നാലെന്തേ കുറ്റമെന്നിടക്കിട പ്രേഷിപ്പൂ കുടുംബിൻ. കണ്ണടച്ചെന്നാൽ മുമ്പിൽ നിൽക്കുന്നു പാവം കുട്ടി, കണ്ണടച്ചെന്നാൽ മുമ്പിൽ നിൽക്കുന്നു പാവം കുട്ടി. എന്നെ ഇങ്ങനെ നിങ്ങളെല്ലാരും വെടിഞ്ഞല്ലോ. ഗതികേടാ വൃദ്ധനെ കുത്തിപ്പൊന്തിച്ചു മുണ്ടൻ വടിയും ഒന്നീട്ടില്ലിപ്പടി ചാരിയ പോതിൽ. അഭിമാനിയാം ചിത്തം പിറകോട്ടതിമാത്രം അമറി വലിയുന്നു വിറ്റ പയ്യനെപ്പോലെ. ആറിയ മേടച്ചൂടിൽ അങ്ങിങ്ങു കളപറിക്കാരികൾ പാടും പാട്ടാൻ വിണ്ടലം കുതിരുന്നു. പച്ചയാം പാടം താണ്ടി പരുക്കൻ കുന്നും കേറിട്ടുച്ചതെറ്റുമ്പോഴേക്കും പട്ടണത്തിലേക്കെത്താം. ഉച്ചതെറ്റിയ തനിക്കാകട്ടെ നാലഞ്ചടി വച്ചാലോ കിതയ്ക്കണം നാലു നാഴിക പിന്നെ. ചെറിയ കഴയൊന്നിലിറങ്ങിക്കേറിട്ടയാൾ തിരിവൂ പണ്ടീ വഴിക്കമ്പലത്തിങ്കൽ പോകെ, കുറുന്നുകാൽമുട്ടിന്മേൽ കൈവച്ചു കേറിയ തങ്കം ചിരിച്ചിട്ടച്ഛൻ ചാടിക്കടന്നു വഴിയാലെ. മാനക്കേടണച്ചതിന്നവളെ പിന്നീടന്നു താനേറ്റി നടക്കേണ്ടി വന്നല്ലോ വഴിനീളെ. മാന്തോപ്പിൽ ചിരിച്ചതാ നിൽപ്പിതിപ്പോഴും, പണ്ടു താൻ തന്നെ കുമാരിയെ ചേർത്തതാം പള്ളിക്കൂടം. ചേർത്തനാളായാളോർത്തു കൊച്ചു ബഞ്ചിന്മേൽ കനപ്പിച്ചവളിരിക്കവേ. താനിറങ്ങിപ്പൊന്നാലും ഭാവമെന്തിപ്പോളിപ്പോൾ എന്നത് ഉത്കണ്ഠാപൂർവം. പാളി നോക്കുവാൻ മാത്രം പകൽ പോക്കിയ കാര്യം. സ്മൃതിയിൽ മുങ്ങിത്താണു പൊങ്ങിയില്ലപ്പോഴേക്കും ചിതമറ്റാരെ തെറിപ്പിച്ചതി ചോദ്യം മൂലം. അമ്മാമനെങ്ങോട്ടാവോ നിൽപ്പിതിങ്ങയൽക്കാരൻ, ചുമ്മാ ഞാൻ ചന്തയ്ക്കെന്നു വച്ചു മൂളിച്ചു വൃദ്ധൻ. പെണ്ണിനെ പഠിപ്പിച്ചു കാതിലും കഴുത്തിലും പൊന്നിടുവിച്ചു, പിന്നെ കല്യാണം കഴിപ്പിച്ചു. കണ്ണുകൾ നിറച്ചവൾ പോകുമ്പോൾ ചോദിക്കയാണ് എന്നെ എന്നിനി കൂട്ടിപ്പോരുവാൻ വരുമച്ഛൻ. വിൽക്കാതെ തന്നെ തെറ്റെന്നുടമ നഷ്ടപ്പെട്ടു നിൽക്കുമെന്നിൽപ്പിൽ തനിക്ക് എന്തൊരു തരമുള്ളൂ. ചിന്ത തൻ ചുമടിന്നു കമ്പോളം തേടിത്തേടി ചന്തയും കടന്നു ചെമ്പകലും പകരുമ്പോൾ മറ്റൊരാൾ ചോദിക്കയാണ് അമ്മാവനെങ്ങോട്ടാവോ. മുറ്റുമിന്നാട്ടാർക്കെന്തൊരൗത്സുഖ്യം തൻ കാര്യത്തിൽ. കാശിക്കു പോണോ താനും വരുന്നോ വഴിയാലെ, പേശി നിൽക്കാതെ വൃദ്ധൻ വടിയുന്നുകയായി.
പൂമുഖം വിദ്യുദ്ദീപശോഭയാലോളം വെട്ടും ആ മണിഹർമ്മ്യത്തിൻ്റെ മുറ്റത്തു നിന്നു വൃദ്ധൻ. മാന്യമായുടുപ്പിട്ട രണ്ടുപേർ സുഹൃത്തുക്കളായിടം ജമാതാവുണ്ട പരുത്തിരിക്കുന്നു. അദ്ദേഹം കണ്ടു തന്നെ കണ്ട വാറക്കൺകളിൽ പ്രദ്യോദിച്ചത് ഹാർദസ്വാഗത തെളിവല്ല, നീരസക്കറയുമല്ലൊട്ടു സംഭ്രമം മാത്രം. നേരിടുമെമ്മട്ടെന്നാം ഇത്തരം ബന്ധുത്വത്തെ. മകളും മറത്തെത്തിയ അച്ഛനെ കണ്ടു ഭർതൃമുഖമണ്ഡലം നോക്കി നിസ്സഹായയായി നിന്നു. കാർനിഴൽ നീന്തിയിടുന്ന കൺകളാലവൾ പിന്നെ കാൽ നടക്കാരൻ നിൽക്കും പൂഴിയിൽ പൂത്തൂകിനാൾ. പന്തികേടെന്തോ തോന്നി മിത്രങ്ങൾ അന്വേഷിച്ച എന്തുള്ളു വിശേഷമിക്കിഴവനാരാണെന്നാൽ വിളിച്ചു പൂജിക്കാൻ ഇട്ടാട്ടിയോടിക്കഞ്ഞിട്ടും വിചിത്രമൊരേ കാലം ജമാതാവിനു ദണ്ഡം. കാൽക്കൽ വീഴുകയോ വേണ്ടു പോയൊരു മുക്കിൽ കണ്ണീർ വാർക്കയോ വയ്യേ നിൽപ്പു നിൽക്കുവാൻ പുത്രിക്കെന്നാൽ എങ്ങനെ പോകും നിൽക്കും കുഴങ്ങേ, എങ്ങനെ പോകും നിൽക്കും കുഴങ്ങേ. കുഴയുന്ന തന്നുടകാലിൻ ദണ്ഡം വിസ്മരിച്ചൊരു വൃദ്ധൻ. പന്തികേടുകൾ കണ്ടു മിത്രങ്ങൾ വീണ്ടും ചോദ്യം എന്തുള്ളൂ വിശേഷമിക്കിഴവൻ നിങ്ങൾക്കാരോ. ഭർത്താവ് ഉത്തരവായി ഭാര്യയോട് ഇയാളെ നീ അപ്പുറത്തെങ്ങാൻ കൂട്ടി വല്ലതും കൊടുത്തേക്കൂ. കാര്യമിങ്ങനെയൊക്കെയാണ് അച്ഛൻ പൊറുക്കുകൻ പേരിൽ എന്നല്ലേ കെഞ്ചി കാർനിഴൽ നീന്തും കൺകൾ. പാടുപെട്ടുണ്ടാക്കിയ പുഞ്ചിരിയോടാ വൃദ്ധൻ ചോടുമാറ്റിക്കൊണ്ടേറെ ഭംഗിയിലേവം ചൊല്ലി. വഴിതെറ്റുന്നു വയസ്സാവുമ്പോൾ അങ്ങേ വീട്ടിൽ കയറേണ്ടതാണ് അയാളിറങ്ങി കൂനി കൂനി.